ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ബേഡ്സിന് കോമൺ ആയിട്ട് വരുന്നൊരു പ്രോബ്ലമാണ് മൈറ്റ്സിൻ്റെ പ്രോബ്ലം. അതായത് ഇവരുടെ ദേഹത്ത് കൂടി ഒരു സൈസ് പെയിന് പോലെ ഇവരുടെ ദേഹത്ത് കാണും. ഇവരുടെ ബ്ലഡ് കുടിച്ചാണ് വളരുന്നത്. അപ്പം നമ്മുടെ ബേഡ്സിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൂടാതെ തന്നെ ഇവരെപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അവിടെ ഇവിടെ ആയിട്ട് കൊണ്ട് അവരുടെ മുഖവും കാലും ഒക്കെ ഇട്ട് ഉരയ്ക്കുന്നത് കാണാൻ പറ്റും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ പൊടിക്കൈയാണിത്. നിങ്ങളുടെ ബേഡ്സിന് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് നമുക്ക് വേണ്ടത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. അതൊരു 5-6 ഇല നമ്മൾ പറിച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ല രീതിക്ക് തിളപ്പിക്കുക. അത് നമ്മളൊന്ന് ആറാൻ വെക്കുക. അതെടുത്തൊരു ബോട്ടിലിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് ബേഡ്സിൻ്റെ ദേഹത്ത് ഡയറക്റ്റ് ആയിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ബേഡ്സിനെ കുറിച്ചുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.